കോഴിക്കോട് കൂടത്തായിൽ കൂട്ടക്കൊലപാതകം നടത്തിയ ജോളിയുടെ പേരിൽ ഇന്നലെ വരെ വെച്ച് വിളമ്പി ഊട്ടിയ ഭാര്യമാരെ ട്രോളുന്ന പോസ്റ്റുകൾ ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ധാരാളം വരുന്നുണ്ട്. പൂമുഖവാതിലുകൾ സ്നേഹം വിടർത്തുന്ന പൂന്തുകളാകുന്നു ഭാര്യ എന്ന യാഥാർത്ഥ്യം ഭർത്താക്കന്മാരെല്ലാം കുറച്ചു സമയത്തെങ്കിലും മറന്ന മണിക്കൂറുകളായിരുന്നു അവ. ട്രോളന്മാർക്ക് ഈ നരാധമയുടെ അറസ്റ്റ് ചാകരയായിരുന്നു. ജോളിയെ വീട്ടമ്മമാരുമായി താരതമ്യം ചെയ്തുകൊണ്ട് ക്ഷണനേരം കൊണ്ട് തന്നെ ട്രോളുകളും വന്നു തുടങ്ങി. വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇത് ഏറ്റെടുത്തതോടെ വൈറലോട് വൈറലായി. വിശകലനങ്ങളും വിലയിരുത്തലുകളും കീറുമുറിക്കൽ ചർച്ചകളുമെല്ലാം ജോളി എന്ന സ്ത്രീയുടെ പേരിൽ വീട്ടമ്മമാരെ മുഴുവൻ അപഹസിക്കുന്ന വിധത്തിലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിലെ കുടുംബനികളെ കൂടത്തായിക്കാരി ജോളിയുമായി താരതമ്യം ചെയ്യുന്നതിനെതിരെ ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. വർഗീസ് പ്ലാത്തോട്ടമാണ് ചില യാഥാർത്ഥ്യങ്ങൾ പരാമർശിച്ച് ഫേസ്ബുക്കിൽ ലഘുലേഖനം പോസ്റ്റ് ചെയ്തത്. ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ചില അപൂർവ രോഗങ്ങളുണ്ട്. അതുപോലെ ഭൂമിമലയാളത്തിലെ കോടിക്കണക്കിന് സ്ത്രീജനങ്ങളിൽ ഒരാൾക്ക് മാത്രം വരുന്ന മനോരോഗം ബാധിച്ച ഒരു പെണ്ണിൻ്റെ പേരിൽ ഇന്നലെ വരെ വെച്ച് വിളമ്പി ഊട്ടിയ ഭാര്യമാരെ ട്രോളുന്ന പോസ്റ്റുകൾ എത്രയാണ് കഴിഞ്ഞ ദിവസങ്ങളായി ഇറങ്ങിയതെന്ന് വർഗീസ് പ്ലാത്തോട്ടം ചോദിക്കുന്നു. ട്രോളൊക്കെ നല്ലതാ, പക്ഷേ എത്ര വിശന്നാലും നിങ്ങൾ വരാതെ ഒരു വറ്റ് കഴിക്കാതെ നിങ്ങളുടെ ഭാര്യ ഇതൊക്കെ കാണുന്നുണ്ടെന്നും വർഗീസ് പ്ലാത്തോട്ടം പറയുന്നു. കൂട്ടുകാർക്കൊപ്പം കമ്പനി കൂടി അവിടെ നിന്ന് മൂക്കുമുട്ട തിന്നു വന്നിട്ട് എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു എന്ന് കാത്തിരുന്ന പെണ്ണിനോട് പറഞ്ഞിട്ട് കൂളായി കിടപ്പുമുറിയിലേക്ക് പോകുന്ന നമ്മുടെ പുതിയ പേടികൾ അവർ അറിയുന്നുണ്ടെന്നും വർഗീസ് പ്ലാത്തോട്ടം തൻ്റെ കുറിപ്പിലൂടെ വിശദീകരിക്കുന്നു. തൊഴിൽ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നത്തിൽ ഉഴറി തലപുകച്ച് ഒന്നും കഴിക്കാൻ മൂടില്ലാതെ വിശപ്പില്ല നീ കഴിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണറായി നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ തൻ്റെ വിശപ്പെല്ലാം മറന്ന് എല്ലാം അടച്ചു വെച്ച് ഒപ്പം വരുന്ന അവളിപ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പരാമർശിക്കുന്നു. ജോളി കൂളി എന്നൊക്കെ പറഞ്ഞ് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് അവരുടെ കാതിലും എത്തുന്നുണ്ട്. കാലങ്ങളോളം പൊന്നുപോലെ നോക്കിയ പെണ്ണുങ്ങളോട് നമ്മൾ കാട്ടുന്ന വെർബൽ നന്ദികേടിൻ്റെ ചുള്ളികൾ ഉള്ളിലരിച്ച് കത്തിച്ച് അവർ ചൂടുകായുന്നുണ്ടെന്ന് പറഞ്ഞാണ് വർഗീസ് പ്ലാത്തോട്ടം കുടുംബിനികൾക്ക് ഉറച്ച പിന്തുണ പ്രഖ്യാപിച്ചുള്ള തൻ്റെ ഫേസ്ബുക്ക് ലേഖനം അവസാനിപ്പിക്കുന്നത്. നിരവധി പേരാണ് ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്തുണയുമായി രംഗത്ത് വന്നത്. ധാരാളം ഷെയറുകളും കമൻറ്റുകളും ഈ പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. 100% യോജിക്കുന്നു എന്നാണ് ഭൂരിഭാഗം കമൻറ്റുകളിലും പറയുന്നത്. അല്ലെങ്കിലും നമ്മൾ മലയാളികളുടെ തനി സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. ചുമ്മാ കിടന്ന് കുറ്റം പറയാനും മറ്റുള്ളവരുടെ വീഴ്ചയും താഴ്ചയുമൊക്കെ ആഘോഷിക്കാനും ഒരു പ്രത്യേക കഴിവാണ് നമ്മൾ മലയാളികൾക്കെന്നാണ് ഒരു കമൻറ്റ്. രസകരമായ കമൻറ്റുകളും കുറവല്ല. നാളെ തൊട്ട് സ്വന്തമായി ഉണ്ടാക്കി തിന്നോളാം പറഞ്ഞു കേൾക്കും വരെ ട്രോളു എന്നാണ് ഒരാൾ കമൻറ്റിട്ടിരിക്കുന്നത്. ഉമൻ സൈക്കോളജിയിൽ നിങ്ങളൊരു മുടിചൂടാൻ മനനാണ്. മനോരോഗിയായ ഒരു സ്ത്രീ കാണിച്ച ക്രൂരതയ്ക്ക് മുഴുവൻ ഭാര്യമാരെയും ട്രോളുന്ന ഭർത്താക്കന്മാർക്കല്ലേ യഥാർത്ഥ മനോരോഗം? നമ്മൾ ഈ ലോകത്ത് സ്വന്തം ഭാര്യയെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെയാ വിശ്വസിക്കുക തുടങ്ങിയ കമൻറ്റുകളും ധാരാളം വരുന്നുണ്ട്. ഉമൻ സൈക്കോളജിയിൽ നിങ്ങളൊരു മുടിചൂടാ മന്നനാണ്. മനോരോഗിയായ ഒരു സ്ത്രീ കാണിച്ച ക്രൂരതയ്ക്ക് മുഴുവൻ ഭാര്യമാരെയും ട്രോളുന്ന ഭർത്താക്കന്മാർക്കല്ലേ യഥാർത്ഥ മനോരോഗം? നമ്മൾ ഈ ലോകത്ത് സ്വന്തം ഭാര്യയെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് വിശ്വസിക്കുക തുടങ്ങിയ കമൻറ്റുകളും വർഗീസ് പ്ലാത്തോട്ടത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ധാരാളമായി വരുന്നുണ്ട്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.